പോലീസിന്റെ അല്ല സാർ പറയട്ടെ, കെ എസ് ഇ ബിയുടെ സബ് സ്റ്റേഷന്റെ മതിലിന്റെ അരുവത്ത് പി ഡബ്ല്യുഡി റോഡില് പ്രൈവറ്റ് ബസ്സുകളാണ് സാർ രണ്ടു വർഷമായി. അതിന്റെ പിക്ചർ ഞാൻ ആപ്പ് ഫോർ യുവിൽ 986 എന്ന് പറഞ്ഞ ഇന്നലെ പരാതി അയച്ചിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങളോട് അയാൾ ഒന്നും കൂടി വിളിക്കുന്നുണ്ട്, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കലൊന്നും ഇല്ല നടക്കൂല. തെറ്റിദ്ധരിപ്പിച്ച ആള് ബുദ്ധിമുട്ടും. ഞാൻ ഫോൺ ഹോൾഡ് ചെയ്യും. ഹലോ ഹലോ, ആ മുഹമ്മദ് റിയാസ, നിങ്ങൾ പറയുന്നതൊന്ന് മുഴുവൻ കേൾക്കണ്ടേ? അത് പോലീസിന്റെ വാഹനമല്ല, പോലീസ് സ്റ്റേഷൻ്റെ അവിടെ അല്ല, അത് പ്രൈവറ്റ് ആർ സി ഓണറുടെ വണ്ടിയാണ് അവിടെ പിടിച്ചു വെച്ചത്. എങ്ങനെ, കെ എസ് ഇ ബി സബ് സ്റ്റേഷന്റെ അടുത്തുള്ളതാ? അത് അത് പോലീസിന് എന്താ ബന്ധയില്? അത് കേസിലുള്ള വണ്ടി അവിടെ വെച്ചാണ്. ഇത് കുറച്ചപ്പുറത്തെ വെച്ച്. അതെന്തായാലും പോലീസിന്റെതല്ല എന്നുള്ള അഭിപ്രായമാണ് പരാതിക്കാരൻ പറഞ്ഞിട്ടത്. അതിന്റെ തെളിവടക്കമുള്ള ലെറ്റർ ഉണ്ട്. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അല്ല, ഞാൻ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. ഇനി ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുടെ അധികാരത്തിൽ വരുന്നതല്ല പോലീസിന്റെ അധികാരത്തിൽ വരുന്നത്. ആരധികാരത്തിൽ വന്നാലും അത് മാറ്റേണ്ടതുണ്ട്. അവിടെ അനാശ്വാസ പ്രവർത്തനം ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചിട്ട് ഇവിടെ നാട്ടുകാർക്ക് അതിന് ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ ആദ്യം നല്ല നിലയിലാണ് പറഞ്ഞത്, നിങ്ങൾ ഫോൺ മുഴുവൻ കേൾക്കാൻ തയ്യാറായിട്ടില്ല. അത് ഉടനെ ചെയ്യണത്. ഒരു കൊല്ലമായി ആളുകൾ ഇതിന്റെ പിന്നാലെ നടക്കുന്നത്. ഒരു കൊല്ലമായിട്ട് നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റിയില്ല പ്രശ്നം. അപ്പൊ അതുകൊണ്ട് എനിക്കിത് അന്വേഷിച്ച് ഇതിന്റെ റിപ്പോർട്ട് തരണം. ഞാൻ ഈ യോഗം കഴിഞ്ഞ് കമ്മീഷണറെ വിളിക്കാം. ആ ഇത് ഒരു സാമൂഹിക പ്രശ്നം കൂടിയായി മാറുകയാണ്. ആദ്യം ഞാൻ വളരെ നന്നായി ശാന്തമായിട്ടാണല്ലോ നിങ്ങളോട് പറഞ്ഞത്. ആ അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ രണ്ടാമതും വിളിക്കാൻ ഇടയാക്കരുത്. അപ്പൊ വിഷയം പരിഹരിക്കണം. നമുക്ക് ഇപ്പൊ നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും പോലീസിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്, ജനത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇത് വിഷയം പരിഹരിക്കണം. പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമല്ല ഇത്. ഒരു കൊല്ലമായി ഇത് ആളുകൾ പരാതി തരുന്നത്, ഒരു കൊല്ലം. അതുകൊണ്ട് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് പരിഹരിക്കണം. ആ ശരി. ഹലോ, അത് സാങ്കേതിക പ്രശ്നം പറഞ്ഞ് നീട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അവിടെ ധൈര്യമായിട്ട് നിന്നോ, നമ്മൾ ഇടപെടും. ശരിയേ, അതൊക്കെ നോക്കാം, അതൊക്കെ നോക്കാം. ഇനി നമ്മളെ അതിന്റെ ഇനി അതിന്റെ പിന്നാലെ ഞങ്ങൾ കൂടിക്കോളാം. ശരിയേ, ഓക്കെ. അതൊരു വ്യക്തത വരുത്തണേ. അയാള് ഫോണ് മുഴുവൻ കേൾക്കുന്നില്ല, അത്ര ക്ഷമ കുറവാണ്.